മുൻപേ നമ്മുടെ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയ സിനിമയിൽ നമ്മുടെ പ്രിയ താരം, നമ്മുടെ പ്രിയ നായകൻ DQ പറയുന്നത് പോലെ മഴ, ചായ, ജോൺസൺ മാഷ്, അന്തസ്. ഇവിടെ മാറ്റി പറയേണ്ടി വരുന്നു. പാണ്ഡ്യ, രോഹിത്, മുംബൈ, അന്തസ്. അടുത്ത വിക്കറ്റ് വീഴുന്നു. നേരെ കവറിലാണ്, പക്ഷേ നോ ബോൾ ഗെറ്റ് ബൈ ചെന്നൈ സൂപ്പർ കിങ്സ്. കാണുക ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകരെ സന്തോഷ കണ്ണീരാൽ ആറാടിക്കുന്ന രംഗങ്ങളാണ് ജയ്പൂരിൽ നമ്മൾ കാണുന്നത്. ഫ്രീ ഹിറ്റ് ഫോർ ചെന്നൈ. 19.1 ഓവറിൽ ചെന്നൈ 142, 5 വിക്കറ്റ് നഷ്ടത്തിൽ 5 പന്തുകൾ ശേഷിക്കെ ഇനി 10 റൺസ് മതി ചെന്നൈക്ക് വിജയിക്കാൻ. 5 for 142, 19.1 overs, 10 runs just needed of the 5 balls, and this is a free hit. Overstepping no ball ആയിരുന്നു ബെൻ സ്റ്റോക്സിന്റെ വലിയ പിഴവ്. ഫ്രീ ഹിറ്റ് and ധോണി on strike in that free hit. 142 for the loss of 5 wickets എന്ന നിലയിലാണ് ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ്, and they get a free hit. 10 runs of 5 balls in the equation. My goodness, ഞങ്ങളുടെ കമന്ററി ബോക്സിലും സന്തോഷ കണ്ണീരാണ് കാണുന്നത്. ബെൻ സ്റ്റോക്സ് ഫ്രീ ഹിറ്റ്. ക്രിസ് മോറിസ് ഈസ് നോട്ട് പ്ലേയിങ് ടുഡേ. സൗത്ത് ആഫ്രിക്കൻ മീഡിയം പേസർ ഓൾറൗണ്ടർ ക്രിസ് മോറിസിന് പകരം അവരുടെ നേപ്പാളീസ് റൈറ്റ് ആം ലെഗ് സ്പിന്നർ സന്ദീപ് ലാമിച്ചാനെ തിരിച്ചെത്തുന്നു പ്ലേയിങ് 11ലേക്ക്. സോ ഡൽഹി ക്യാപിറ്റൽസിന്റെ പ്ലേയിങ് 11 നമുക്ക് നോക്കാം. പൃഥ്വി ഷാ, ശിഖർ ധവാൻ, ശ്രേയസ് അയ്യർ, ഋഷഭ് പന്ത്, ഷർഫൈൻ റുഥഫോർഡ്, കോളിൻ ഇംഗ്രാം, അക്സോ പട്ടേൽ, ഖാഗിസോ റബാഡ, സന്ദീപ് ലാമിച്ചാനെ, അമിത് മിശ്ര ആൻഡ് ഇഷാന്ത് ശർമ്മ. 5 ദിവസത്തെ ബ്രേക്കിന് ശേഷമാണ് ഡൽഹി ക്യാപിറ്റൽസ് വീണ്ടും IPL കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുന്നത്. അതായത് ഈ 5 ദിവസത്തിന് ബ്രേക്കിന് മുൻപ് 11 ദിവസത്തിനിടയിൽ അവർ 4 സിറ്റികൾ വിസിറ്റ് ചെയ്തു, ട്രാവൽ ചെയ്തു, 5 മാച്ച് കളിച്ചു. 11 ദിവസത്തിനുള്ളിൽ 4 സിറ്റികളിലേക്ക് ട്രാവൽ ചെയ്ത് 5 മാച്ച് കളിച്ച ടീമാണ്. അവര് ആദ്യത്തെ 5 മത്സരങ്ങളിൽ നിന്നും ഈ IPL വെറും 2 മത്സരം മാത്രം ജയിച്ച ഡൽഹി കഴിഞ്ഞ 6 മത്സരങ്ങളിൽ നിന്നായി 5 കളി ജയിച്ചിരിക്കുന്നു. സോ ദേ ആർ ഓൺ ടോപ്പ് ഫോം. ഏറ്റവും ഒടുവിൽ കളിച്ച മത്സരത്തിൽ അവര് ജയ്പൂരിൽ രാജസ്ഥാൻ റോയൽസിനെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരുന്നു. പക്ഷേ